ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ അനുത്തര മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓമജ്ഞാനതിമിരന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണശ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് 2ാമത്തെ അധ്യായമാണ് നോക്കുന്നത്. കഴിഞ്ഞ 1ാമത്തെ അധ്യായത്തില് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കും. ചെറുതായിട്ടൊന്ന് റീക്യാപ്പ് ചെയ്യാം. നമ്മൾ എന്താ കണ്ടത്? അവിടെ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രം അല്ലെ, അതൊന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മള് ധൃതരാഷ്ട്ര പറയുന്നുണ്ട് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുത്സവാൻ അല്ലെ. അപ്പോ ധർമ്മക്ഷേത്രമാണ് ഇവര് യുദ്ധഭൂമിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് കണ്ടു? അർജുനന്റെയും ഭഗവാന്റെയും ശംഖ് ദിവ്യ ശംഖാണെന്ന് കണ്ടു അല്ലെ. പിന്നെ എന്താണ് ദുര്യോധനന്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടു. അർജുനന്റെ എന്താണെങ്കിലോ ഭയങ്കര സങ്കടം വരിക അല്ലെ. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ കണ്ടപ്പോ അർജുനന് വിഷമം വരികയാണ് ഉണ്ടായത്.
അത് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു അല്ലെ? എന്തൊക്കെയാണത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? പറയാൻ പറ്റുമോ പെട്ടെന്ന്? ഭഗവാൻ, ഈശ്വരൻ അല്ലെ? ഈശ്വരൻ, പിന്നെ ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇതിനകത്ത് എന്താണ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്? കർമ്മം മാത്രം. ബാക്കിയൊക്കെ കോൺസ്റ്റന്റ് ആണ്. അത് ഭഗവാൻ മാത്രമേ നിയന്ത്രിക്കാൻ സാധിക്കൂ, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കർമ്മം നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കർമ്മം ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കർമ്മഫലങ്ങളിൽ നിന്നൊക്കെ മുക്തരാകാൻ സാധിക്കും. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? അർജുനൻ വിജയിക്കാനുള്ള 9 കാരണങ്ങൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 2ാമത്തെ അധ്യായത്തിലേക്ക് വരികയാണ്. 2ാമത്തെ അധ്യായം സാഖ്യയോഗം എന്നാണ് പേര് അല്ലെ? സാഖ്യയോഗ പറഞ്ഞാൽ എന്താണ്? യോഗ പറഞ്ഞാൽ നമ്മൾ പഠിച്ചു ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. സാഖ്യയോഗ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറ്ററും എനർജിയും തമ്മിലുള്ള ബന്ധം, ആ കണക്ഷൻ ആണ് പഠിക്കുന്നത്. അതായത് ജീവാത്മാവും ശരീരവും ഈ ഭൗതിക ശരീരവും തമ്മിലുള്ള ആ ഒരു ബന്ധമാണ് ഈ ഒരു അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ അധ്യായത്തിൽ ഭഗവാൻ എല്ലാം ഈ ഭഗവത്ഗീതയിൽ എന്തൊക്കെയാണോ ഭഗവാൻ പഠിപ്പിക്കുന്നത് അതൊക്കെ വളരെ സംഗ്രഹിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഗീതാ വിഷയ സംഗ്രഹം എന്ന് ശ്രീല പ്രഭുപാദർ ഈ അധ്യായത്തിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിലൂടെ നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ ഈ അധ്യായത്തിൽ ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് ഈ അധ്യായത്തിന് ശ്രീല പ്രഭുപാദർ കൊടുത്തിരിക്കുന്ന പേര്. അപ്പോ ഈ അധ്യായത്തിന്റെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ അധ്യായം മുതലാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത് അല്ലെ? കഴിഞ്ഞ അധ്യായത്തിൽ ആരൊക്കെ സംസാരിച്ചത്? ധൃതരാഷ്ട്രൻ സംസാരിച്ചു, സഞ്ജയൻ സംസാരിച്ചു, പിന്നെ അർജുനനും സംസാരിച്ചു അല്ലെ? ഈ അധ്യായത്തില് ഭഗവാനും സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ആദ്യത്തെ ശ്ലോകം സഞ്ജയൻ പറയുന്നതാണ്, 2ാമത്തെ ശ്ലോകം ഭഗവാനാണ്. 2ഉം 3ഉം ശ്ലോകങ്ങൾ ഭഗവാനാണ് പറയുന്നത്. അപ്പോ ഇവിടെ നമുക്ക് കാണാം ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഇവിടെ പറയുന്നത് ഭഗവാൻ എന്ന, അതായത് ശ്രീ ഭഗവാനുവാച എന്നാണ് അതിനകത്ത് പറയുന്നത് അല്ലെ? എവിടെയും ശ്രീകൃഷ്ണ ഉവാച എന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വസുദേവപുത്രൻ എന്ന് അങ്ങനെ ഏത് ഇതിലും പറഞ്ഞിട്ടില്ല. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച. എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ ഭഗവാൻ എന്ന് പറയുന്നത്? എന്താണ് ആ ഒരു കോൺസെപ്റ്റ്? എന്താണ്? അതാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അതായത് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ എന്ന് പറയുന്നുണ്ട് ഭാഗവതം അല്ലെ? അപ്പോ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെയുള്ള 3 തലത്തിൽ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ആരൊക്കെയാണ് ഈ ബ്രഹ്മൻ എന്ന രീതിയിൽ മനസ്സിലാക്കുന്നത്? പരമാത്മാവ് ആർക്കാണ് തോന്നുന്നത്? ആർക്കാണ് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്? അതും പറഞ്ഞു തരാം. അതായത് ബ്രഹ്മൻ എന്ന് വിചാരിക്കുന്നത് ഏറ്റവും താഴേക്കിടയിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഭഗവാനോട് ഉള്ള ആ ഒരു മനസ്സിലാക്കൽ തന്നെയാണ്, പക്ഷെ ഏറ്റവും താഴത്തെ ലെവൽ, ഫസ്റ്റ് ലെവലിലാണ് വരുന്നത് ബ്രഹ്മൻ എന്ന് പറയുന്നത്. അത് താത്വികമായിട്ട് പഠിക്കുന്ന ആളുകൾ, അതായത് വേദാന്തം പഠിക്കുന്നവരാണ് ഭഗവാൻ ഒരു ലൈറ്റ് ആണ്, ഭഗവാൻ ഒരു എനർജിയാണ്, പ്രകാശമാണ് എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ ആരാധിക്കുന്നത്. ഈ ലൈറ്റ്, അതായത് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ് ആണ്. ഭഗവാന്റെ ശരീരം അത്രയും പ്രകാശമാനമാണ്. അപ്പോ ആ പ്രകാശത്തില് ഭഗവാനെ കാണാൻ ആർക്ക് സാധിക്കുന്നില്ല? ബ്രഹ്മൻ എന്ന തലത്തില് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അവർക്ക് അത് സാധിക്കാത്തത് എന്ന് വെച്ചാൽ അവർ ആ ഭഗവാന് രൂപം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. ഇത് അവ്യക്തിഗതവാദികളും വേദം പഠിക്കുന്നവരും ഒക്കെയാണ് ഈ ഒരു തലത്തില് നിന്ന് പോണത്. പിന്നെ ആരാണ് പരമാത്മാവ് എന്ന രീതിയിൽ ഭഗവാനെ കാണുന്നത്? അത് യോഗികള്, ധ്യാനം, നമ്മൾക്ക് അറിയാതെ ധ്യാനം ചെയ്യുന്നവര്, മെഡിറ്റേഷൻ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, മഹർഷിമാര്, അങ്ങനെയുള്ളവരൊക്കെ ഭഗവാനെ പരമാത്മാവായിട്ടാണ്, അതായത് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ചതുർബാഹുവായിട്ടുള്ള പരമാത്മാവിനെയാണ് അവരൊക്കെ ധ്യാനിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പരമാത്മാവ് എന്നുള്ള ലെവലിൽ വരെ എത്താൻ പറ്റുള്ളൂ. പിന്നെ ആർക്കാണ് ഭഗവാൻ എന്ന രീതിയിലേക്ക് എത്താൻ പറ്റുക? ഭഗവാൻ എന്നുള്ള രീതിയിൽ എത്താൻ പറ്റുന്നത് ഭക്തന്മാർക്കാണ്. ബ്രഹ്മസംഹിത പറയുന്നു, അദ്വൈതമച്യുതമനാദിമനന്ത രൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അതുർലഭമാത്മഭക്തോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പോ അതിലെന്താ പറയുന്നത്? അതുർലഭം ആത്മഭക്തവും എന്നാണ്. അപ്പൊ ഭക്തന്മാർക്കാണ് ഭഗവാനെ അറിയാൻ കഴിയുക. അതായത് അവർക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ് ആരെ? ഭഗവാനെ. ബാക്കിയുള്ള 2 കാറ്റഗറിയിലുള്ളവരും എന്ത് ചെയ്യുന്നില്ല? ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നില്ല. അവര് ഭക്തിയുത സേവനം ചെയ്യുന്നില്ല അല്ലെ? മെഡിറ്റേഷൻ ചെയ്യുന്നവർ എന്താണ്? സേവനം ചെയ്യുന്നില്ല ഭഗവാന്. ഇന്ദ്രിയങ്ങൾ, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് നമ്മൾ ഭഗവാന് സേവനം ചെയ്യുമ്പോഴാണ് ഭക്തനായിട്ട് മാറാനും ഭഗവാനെ അറിയാനും സാധിക്കുന്നത്. ഈ ബ്രഹ്മൻ എന്ന തലത്തിലും പരമാത്മാവ് എന്ന തലത്തിലും
ഭക്തിയുത സേവനം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുന്നുമില്ല. ഇവിടെ നമുക്ക് കാണാം, ഒന്ന് സൂര്യനാണ്, സൂര്യപ്രകാശം. അതായത് ഈ മൂന്ന് തലത്തില് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ അറിയുന്നതിനെ ഒരു കമ്പാരിസൺ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ശ്രീല പ്രഭുപാദരുടെ പർപ്പോട്ടിൽ കൊടുത്തിട്ടുള്ളതാണിത്. എല്ലാവരും ആ ശ്ലോകം വായിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നമുക്കറിയാം, ഒരു സൂര്യപ്രകാശം നമ്മളൊരു 6 മണി 7 മണി 6:30 ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്ത് ജനലിലെ കൂടെ വെളിച്ചം കാണുമ്പോൾ തന്നെ അറിയാം സൂര്യൻ ഉദിച്ചു എന്നല്ലേ. സൂര്യപ്രകാശം അവിടെ എല്ലാം പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ സൂര്യപ്രകാശത്തെ കാണുന്നതാണ് ആദ്യത്തെ ലെവൽ, അതായത് ബ്രഹ്മൻ എന്ന ലെവലിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. പിന്നെ നമുക്ക് മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ സൂര്യനെ തന്നെ കാണാം അല്ലെ. സൂര്യഗോളത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യന്റെ ആകാരവും സൂര്യനെ നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്ത്, പരമാത്മാവ് എന്നുള്ള തലത്തിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. പിന്നെ കുറെ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു ഗോളമല്ല, സൂര്യദേവനാണ്. ഇവിടെ നമുക്ക് കാണാം അല്ലെ, 7 കുതിരകളെ കൂട്ടിയിട്ടുള്ള ഒരു രഥത്തിലാണ് ആരിയിരിക്കുന്നത്, സൂര്യൻ ഇരിക്കുന്നത് അല്ലെ. സൂര്യൻ എന്ന് പറയുന്നത് ഒരു ഭഗവാനാണ്, ഒരു ദേവനാണ്, ഒരു വ്യക്തിയാണ് എന്നുള്ള തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തുന്നതാണ് ഭഗവാൻ എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുന്നതുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്, ഭഗവാനെ ഭഗവാൻ എന്ന് വിളിക്കുന്നത്? ഈ ഭഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 6 ഐശ്വര്യങ്ങൾ, ഷഡ് ഐശ്വര്യങ്ങൾ തികഞ്ഞിട്ടുള്ള ആളെന്നാണ് അർത്ഥം. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം ഷഡ് ഐശ്വര്യങ്ങളും തികഞ്ഞിട്ടുള്ള, പൂർണ്ണമായിട്ടുള്ളത്. അതായത് ഇതിന്റെയൊക്കെ ഈ 6 ഐശ്വര്യങ്ങളുടെ സംഭരണിയാണ് ഭഗവാൻ. അപ്പൊ എന്തൊക്കെയാണ് ആ 6 ഐശ്വര്യങ്ങള്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ള ആളാണ് ആര്? ഭഗവാൻ. നമുക്കിവിടെ ഈ ഭൗതിക ലോകത്ത് നോക്കിക്കഴിഞ്ഞാല് കുറച്ച് ചിലർക്കൊക്കെ സൗന്ദര്യം ഉണ്ടാവും, ചിലർക്ക് സമ്പത്ത് ഉണ്ടാവും അല്ലെ, ചിലർക്ക് കീർത്തി ഉണ്ടാവും, ശക്തി, ഇങ്ങനെ ഓരോരോ ഗുണങ്ങളോ ചിലപ്പോ കോമ്പിനേഷൻസ് ആയിട്ടോ ഒക്കെ ചിലർക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ആർക്കും തന്നെ പൂർണ്ണമായിട്ട് ഈ 6ഉം ഉള്ള ആരും ഈ ഭൗതിക ലോകത്ത് നല്ല എവിടെയും ഇല്ല, ഭഗവാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഭഗവാനെ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. ഈ 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ള ആള്, അതായത് ഇതിന്റെയൊക്കെ ഉറവിടം ഭഗവാനാണ് ഇതിന്റെ സംഭരണി. ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ ഓരോരുത്തരും അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനിൽ നിന്ന് കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഏതുപോലെയെന്ന് ചോദിച്ചാല് നമ്മള് സമുദ്രം കണ്ടിട്ടുണ്ടാവും അല്ലെ, വലിയ കടല് അതിന്റെ അകത്ത് ഉള്ള വെള്ളത്തിന് എന്താ രുചി? ഉപ്പ് രുചിയാണ്. ആ വെള്ളം നമ്മൾ കൈക്കുമ്പിളിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ടേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ വെള്ളത്തിനും എന്താ രുചി ഉണ്ടാവുക? ഉപ്പ് രുചിയാണ് ഉണ്ടാവുക അല്ലെ. പക്ഷെ നമ്മുടെ കൈക്കുമ്പിളിലുള്ള വെള്ളം കുറച്ച് മാത്രമുള്ള ജലമാണ് അല്ലെ. പക്ഷെ സമുദ്രത്തിലോ അത് അൺലിമിറ്റഡ് ആയിട്ടാണ് ആ വെള്ളം ഇരിക്കുന്നത്, അതിന്റെ ക്വാളിറ്റിയും അല്ലെ. അതുപോലെ ഭഗവാന്റെ ഒരു അംശമാണ് നമ്മൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഐശ്വര്യങ്ങളിൽ ചിലതൊക്കെ നമുക്കും കുറച്ചൊക്കെ കിട്ടും, കാരണം ഭഗവാന്റെ അംശമായതുകൊണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞ ഇതിന്റെയൊക്കെ സംഭരണിയാണ്, ഇത് ഫുൾ ഇരിക്കുന്നത് ഭഗവാനിലാണ്. ഇവിടെ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്ന ശ്ലോകം 2ാമത്തെ അധ്യായത്തിൽ 7ാമത്തെ ശ്ലോകമാണ്. ഇത് അർജുനൻ ഭഗവാനോട് പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ്. कार्पण्यदोषोपहत स्वभावः पृच्छामि त्वां धर्म सम्मूढचेताः यच्छ्रेयस्यानिश्चितं ब्रूहि तन्मे शिष्यस्तेऽहं शाधि मां त्वां प्रपन्नम्. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പോ നമ്മുടെ സിറ്റുവേഷൻ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്യാൻ വേണ്ടി സേനയുടെ നടുവിൽ കൊണ്ട് നിർത്താൻ പറഞ്ഞു ഭഗവാനോട് അല്ലെ. ഭഗവാൻ നേരെ കൊണ്ട് നിർത്തിയത് ദ്രോണാചാര്യരുടെയും ഭീഷ്മാചാര്യരുടെയും മുന്നിലാണ് അല്ലെ. അവിടെ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞ് ഓപ്പോസിറ്റിലുള്ള ബന്ധുമിത്രാദികളെയൊക്കെ കണ്ടപ്പോ അർജുനൻ എന്താണ്? തളർന്നു അല്ലെ. എനിക്ക് ഇവരെയൊക്കെ കൊന്നിട്ട് ഒരു രാജ്യവും വേണ്ട, സുഖവും വേണ്ട, സന്തോഷവും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് 14 ലോകവും എനിക്ക് തരാന്ന് പറഞ്ഞാൽ പോലും എനിക്കതൊന്നും വേണ്ട എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ അർജുനൻ തളർന്ന് രഥത്തിൽ ഇരിക്കുണ്ടായി. കയ്യിന്ന് ഗാന്ധീവവും പിന്നെ അമ്പും വില്ലും ഒക്കെ താഴെ വെച്ച് അർജുനൻ ഇരിക്കായി, കരയാൻ തുടങ്ങായി. ആ സമയത്താണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായതിൽ കഴിഞ്ഞ അധ്യായത്തില്. അപ്പോ ഇപ്പൊ ഈ അധ്യായത്തിൽ വന്നിട്ട് അർജുനൻ എന്താ ഭഗവാനോട് പറയുന്നത്? എനിക്ക് ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പിന്നെയോ എനിക്ക് എന്താണ് ചെയ്യേണ്ടത്? കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന്
പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അതായത് ഈ ശ്ലോകത്തിൽ ഇതാണ് പറയുന്നത്. അർജുനൻ എന്താ ചെയ്യുന്നത്? ഭഗവാന് ശിഷ്യപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ. ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട അർജുനന് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകാതിരിക്കുമ്പോ നമ്മൾ അത് അറിയുന്ന ഒരാളിനോടാണ് ചോദിക്കേണ്ടത് അല്ലെ. അപ്പോ ഭഗവാനാണ് എന്റെ മുന്നിൽ നിൽക്കുന്നെന്നുള്ള തിരിച്ചറിവ് ആർക്കുണ്ടാവുന്നുണ്ട്? അപ്പോ അർജുനൻ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ ശിഷ്യനായി മാറുകയാണ് ആര് ചെയ്യുന്നത്? ഇവിടെ അർജുനൻ ചെയ്യുന്നത്. അപ്പോ നമുക്കും ഈ ഒരു ക്വാളിറ്റി, നമ്മളും ഇതുപോലെ ഭഗവാന് ശിഷ്യപ്പെടണം. ഭഗവാൻ എന്താണോ പറഞ്ഞു തരുന്നത് അത് അതേപടി അംഗീകരിക്കാനും സ്വീകരിക്കാനും നമ്മളും തയ്യാറാവണം. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, എന്താണ് ഭഗവത്ഗീത പഠിതാവിനുള്ള ഒരു ഗുണം, ഒരു ക്വാളിഫിക്കേഷൻ. അത് ഇതാണ്, ഭഗവാനായി അംഗീകരിക്കാനും ഭഗവാൻ പറയുന്നത് ഉൾക്കൊള്ളാനും അതുപോലെ സ്വീകരിക്കാനും ഉള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാവണം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര നമുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പോ ഭഗവാൻ സംസാരിച്ചു തുടങ്ങി. അർജുനൻ ഭഗവാന് ശിഷ്യപ്പെട്ടു അല്ലെ. ഭഗവാന്റെ ശിഷ്യനായി മാറിയ അർജുനനോട് ഭഗവാൻ ഏത് രീതിയിലായി ഇപ്പൊ സംസാരിക്കുന്നത്? ഇത്ര വരെ സുഹൃത്തായിരുന്നു. ഭഗവാൻ അർജുനന്റെ തേരാളി ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലെ. ആ അർജുനൻ ഭഗവാന് ശിഷ്യപ്പെട്ടപ്പോ ഭഗവാൻ ആരായി മാറി? ഗുരുവായി മാറി. അപ്പൊ ഭഗവാൻ എന്താണ് ജ്ഞാനം ഉപദേശിച്ചു തുടങ്ങി അർജുനന്. എന്താ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മുടെ ശരീരം അല്ലെ. അർജുനൻ എന്താ പറയുന്നത്? എനിക്ക് അവരെ കൊല്ലാൻ പറ്റില്ല എന്നാണ് പറയുന്നത് അല്ലെ. ഇവിടുന്ന് മുതല് ഭഗവാൻ അർജുനന് നമ്മുടെ ശരീരം എന്താണ്, നമ്മുടെ ആത്മാവ് എന്താണ്, അതിന്റെയൊക്കെ യാഥാർത്ഥ്യം ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. 30ാമത്തെ ശ്ലോകം വരെ ഭഗവാൻ ഈ ആത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചും എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ തന്നെ ഈ മാറ്ററും എനർജിയുമുള്ള കണക്ഷൻ അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോ ഈ 2ാമത്തെ അധ്യായത്തിൽ 13ാമത്തെ ശ്ലോകം മുതൽ 30 വരെ ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കുകയാണ് അർജുനൻ. അപ്പൊ ഇതിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പോ നമ്മുടെ ശരീരം, അതായത് എങ്ങനെയാണോ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുന്നത് അല്ലെ. നമുക്കറിയാം, നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു രൂപമുള്ള ആ രൂപമല്ല നമ്മള് കുറച്ച് വലുതാകുമ്പോൾ ഉണ്ടാകുന്നത്. ആ രൂപത്തിൽ എന്താ സംഭവിക്കുന്നത് എന്ന് പോലും നമ്മൾ അറിയില്ല. നമ്മൾ പറയും എന്താണ്, കുട്ടി വളർന്നു വലിയ കുട്ടിയായി പറയും അല്ലെ. പക്ഷെ ആ കുട്ടിയുടെ ആ ശരീരം പൂർണ്ണമായിട്ട് മാറിയത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. എന്തുകൊണ്ടാണ്? മരണം സംഭവിച്ചിട്ടില്ല, ചേഞ്ചസ് ശരീരത്തിന് സംഭവിച്ചു, പക്ഷെ ആ കുട്ടി അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനമ്മമാര് കുട്ടിയുടെ വളർച്ചയിൽ എന്റെ കുട്ടി നഷ്ടപ്പെട്ടു എന്ന് ഒരിക്കലും ചിന്തിക്കാറില്ല. പക്ഷേ ആ ചെറിയ കുട്ടി പൂർണ്ണമായിട്ടും മാറി, ആ ശരീരം കംപ്ലീറ്റ്ലി ചേഞ്ച് ആയി കഴിഞ്ഞു. ആ കുട്ടി കുറച്ച് വലുതാകുമ്പോൾ അല്ലെ, ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? പൂർണ്ണമായിട്ട് ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട് അല്ലെ. ഒട്ടും തന്നെ എന്താ പറയാ, ആ പഴയ ശരീരമേ അല്ല നമ്മുടെ കുറച്ച് കഴിയുമ്പോൾ, അതായത് ബാല്യമാവട്ടെ യൗവനമാവട്ടെ വാർദ്ധക്യമാവട്ടെ ഇതൊക്കെ വരുമ്പോൾ ശരീരം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മാത്രമാണ് മരണശേഷം ഈ ഒരു ഭൗതിക ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ചേഞ്ച് മാത്രമാണ് എന്ത്? മരണം. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ആരാണ് സമചിത്തൻ? അത് പറഞ്ഞു തരുന്നുണ്ട് ഈ അധ്യായത്തിൽ തന്നെ വൃത്തിയായി പറഞ്ഞു തരുന്നുണ്ട്. സമചിത്തനായിട്ടുള്ള ഒരാൾക്ക് ഈ ഒരു ചേഞ്ചസ്, അതായത് ഈ മരണത്തെ കുറിച്ച് ഒരു സംഭ്രമം ഉണ്ടാവില്ല. അപ്പോ അർജുനൻ എന്താ ചെയ്യുന്നത്? എനിക്ക് അവരെ കൊല്ലാൻ വയ്യ പറയാണ് അല്ലെ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഈ ശരീരത്തിൽ നിന്ന്, അതായത് ചെറിയ കുട്ടിയാകുമ്പോൾ അത് വലുതായി ബാല്യത്തിലേക്ക് വരുന്ന അതേപോലെ ആ ഒരു പ്രോസസ്സ് മാത്രമാണ് എന്ത്? മരണം എന്ന് പറയുന്നത്. അത് സമചിത്തനായ ഒരാൾക്ക് അതിനെക്കുറിച്ച് ടെൻഷൻ വേണ്ടതില്ല. ഈ ഒരു സ്ലൈഡിൽ നമുക്ക് കാണാം എന്താണിത്? ഇത് നമ്മുടെ ശരീരം, ഭൗതിക ശരീരം. ആത്മാവ് എന്താണ്, ശരീരം എന്താണെന്നുള്ള ഒരു പഠിക്കലാണ് ഈ ഒരു അധ്യായത്തിൽ വരുന്നത്. അപ്പൊ എന്താണ് ഈ ഭൗതിക ശരീരം? ഈ ഭൗതിക ശരീരം ഭൗതിക പ്രകൃതിയുടെ 5 എലമെന്റ്സ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഒന്ന് ഫയർ, പിന്നെ ഫയർ എന്ന് പറഞ്ഞാൽ അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി. ഈ 5 എലമെന്റ്സ് കൊണ്ടാണ് നമ്മുടെ ഭൗതികമായിട്ടുള്ള ഈ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകത എന്താണ്? അത് നശ്വരമാണ് അല്ലെ.
അതുപോലെ തന്നെ നമ്മുടെ ശരീരവും നശ്വരമാണ്. പക്ഷെ ആത്മാവ് ആരിൽ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഭഗവാന്റെ ക്വാളിറ്റി എന്താണ്? അത് അനശ്വരമാണ് അല്ലെ? ഭഗവാൻ ഒരിക്കലും നശിക്കാത്ത ഒന്നാണ്, സനാതനനാണ് ഭഗവാൻ, സച്ചിദാനന്ദനാണ്. അപ്പൊ ആത്മാവിന്റെ ക്വാളിറ്റി ഇതൊക്കെ തന്നെയാണ്. സച്ചിദാനന്ദമാണ് ആത്മാവ്, അതുപോലെ തന്നെ നശിക്കാത്തത്, നശ്വരമായിട്ടുള്ളതാണ്. പക്ഷെ ഭൗതിക പ്രകൃതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഈ 5 എലമെന്റ്സ് കൊണ്ടുണ്ടായിട്ടുള്ള ഭൗതിക ശരീരം നശ്വരമാണ്. ഇത് ദേഹാന്തര പ്രാപ്തിയെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഒരു ചെറിയ കുട്ടി ഉണ്ടാകുന്നു, ആ കുട്ടി വളർന്ന് വലുതാകുന്നു, യുവാവാകുന്നു, യുവാവായി വാർദ്ധക്യം വരുന്നു, വാർദ്ധക്യം വന്ന അയാൾ മരിച്ചു പോകുന്നു, വീണ്ടും ഒരു ശരീരം വീണ്ടും എടുക്കുകയാണ്, ഒരു കുട്ടി ശരീരം എടുത്ത് വീണ്ടും അത് വാർദ്ധക്യത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ നമ്മൾ ജനിച്ചു മരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ജനന മരണ ചക്രത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതും ഒരു ചെറിയൊരു എക്സാമ്പിൾ തന്നെ പറയാണ്. ഇത് ഒരു കാറ് അല്ലെ? ഈ ഒരു കാറ് പോലെയാണ് നമ്മുടെ ഈ ഭൗതിക ശരീരം. ഈ കാറ് ഓടിക്കണമെങ്കിൽ ആര് വേണം? ഒരു ഡ്രൈവർ വേണം അല്ലെ? അല്ലാതെ ആ കാറ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അത് അവിടെ വെറുതെ കിടക്കുകയുള്ളൂ അല്ലെ? എല്ലാ ഫെസിലിറ്റി അതിലുണ്ടാവും. സ്റ്റിയറിംഗ് വീൽ ഉണ്ടാവും, പെട്രോൾ ഉണ്ടാവും, ഗിയർ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ കാറിന് സ്വന്തമായിട്ട് മൂവ് ചെയ്യാൻ സാധിക്കില്ല. അതിന് ആര് വേണം? ഒരു കൺട്രോളർ വേണം, ഡ്രൈവർ വേണം. അതുപോലെ നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു കാറ് പോലെയാണ്. അതിന് മൂവ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ജീവാത്മാവ് എന്ന് പറയുന്ന ഒരു ഡ്രൈവർ വേണം അല്ലെ? അതുണ്ടെങ്കിൽ മാത്രമേ അതിന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഈ കാറിനെ കമ്പയർ ചെയ്യാണ് നമ്മുടെ ശരീരമായിട്ട്. ഇത് ദേഹാന്തര പ്രാപ്തിയുടെ ഒരു വിഷ്വലൈസേഷൻ ആണ്. ഇതിനകത്ത് നമ്മൾ ഒരു ശരീരം എടുത്ത് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു, അതാണ് മരണം എന്ന് പറഞ്ഞു ഭഗവാൻ അല്ലെ? പക്ഷെ ഡയറക്റ്റ് നമുക്കൊരു മനുഷ്യ ശരീരം തന്നെ കിട്ടിക്കൊള്ളണം എന്നില്ല. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ഡയറക്റ്റ് മനുഷ്യ ശരീരം കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നമുക്കറിയില്ല. നമ്മൾ ഈ പൂർവ്വജന്മത്തിൽ എന്തായിരുന്നു, അല്ലെങ്കിൽ ആരായിരുന്നു, ഏത് ശരീരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് നമുക്കറിയില്ല അല്ലെ? അത് ഒരിക്കലും നമുക്ക് ഓർമ്മയിൽ ഉണ്ടാവില്ലാത്ത രീതിയിലാണ് ഭഗവാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച്. നമ്മുടെ കർമ്മമാണ് നമ്മൾ ഏത് ശരീരമാണ് സ്വീകരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ഈ ഒരു പിക്ചറിൽ നമുക്ക് കാണാം അല്ലെ? ഒരു നല്ലൊരു സുന്ദരമായ ഒരു കൂടിനകത്ത്, ഒരു സ്വർണ്ണ കൂടിനകത്ത് ഒരു തത്തയെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു അല്ലെ? പക്ഷെ ഈ അമ്മുമ്മ എന്താ ചെയ്യുന്നത്? ഈ സ്വർണ്ണക്കൂട് നന്നായി വൃത്തിയാക്കുന്നുണ്ട്, വളരെ ബ്യൂട്ടിഫുൾ ആക്കുന്നുണ്ട്, അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ തത്തയ്ക്ക് ഫുഡ് കൊടുത്തില്ല. തത്ത എന്ത് സംഭവിച്ചു? ചത്തുപോയി. ഇതുപോലെയാണ് നമ്മുടെ ഭൗതിക ശരീരം നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആക്കും അല്ലെ? നമ്മൾ അതിന്റെ കംഫർട്ട്, എന്തൊക്കെയാണോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടത് അതൊക്കെ, നല്ല ടേസ്റ്റ് ഉള്ള ആഹാരം വേണം തോന്നിയാൽ അത് കഴിക്കും അല്ലെ? അതുപോലെ നല്ല വസ്ത്രങ്ങൾ വേണം, നല്ല എന്താ പറയാ മേക്കപ്പ് ചെയ്യും നമ്മള്, ബ്യൂട്ടീഷ്യന്റെ അടുത്തൊക്കെ പോയി നമ്മളെല്ലാം ചെയ്യും അല്ലെ? പിന്നെയോ എന്തൊക്കെ നമ്മൾക്ക് ആവശ്യമുണ്ടോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, നല്ല പാട്ട് കേൾക്കണം തോന്നിയാൽ അത് പാട്ട് വെച്ച് കേൾക്കും നമ്മള്, നല്ലൊരു പിന്നെ എന്താ പറയാ കാഴ്ച കാണണം തോന്നിയാൽ നമ്മൾ അത് കാണാൻ പോകും. ഇങ്ങനെ നല്ലൊരു മണം, അത് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പൂവൊക്കെ വാങ്ങിച്ച് അല്ലെ മണത്ത് നോക്കും. അങ്ങനെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും വേണ്ടുന്നതും നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് കൊടുക്കും. പക്ഷേ നമ്മുടെ ആത്മാവിന് എന്താ വേണ്ടതെന്ന് ഒരിക്കലും അന്വേഷിക്കാറില്ല. അപ്പൊ ഈ ആത്മാവിന് വേണ്ടുന്നത് കൊടുക്കാതിരിക്കുമ്പോ എന്താണ്? അത് നിഷ്ക്രിയമാവുകയാണ് ചെയ്യുന്നത് അല്ലെ? അതിന് ഒന്നും ചെയ്യാൻ പറ്റാതെ, അതായത് അത് സ്റ്റക്കായി പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് എന്തൊക്കെ വേണോ, നമുക്ക് ആഹാരം വേണം, നമ്മൾ കഴിക്കണം അല്ലെ? അതുപോലെ ആത്മാവിന്റെ ആഹാരമാണ് എന്ത്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, അതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് കൊടുക്കുമ്പോഴാണ് ആത്മാവ് എന്താവുന്നത്? എനർജറ്റിക് ആവുന്നത്, അത് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്, അതിന് തിരിച്ചറിവുണ്ടാവുന്നത്, അത് ഭഗവാനെ ആശ്രയിക്കും. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ന്യൂലി മാരീഡ് കപ്പിൾ, പുതിയതായിട്ട് വിവാഹം കഴിച്ചിട്ടുള്ള കപ്പിൾ, അപ്പൊ ആ ഭർത്താവിന്റെ കൂടെ ഇരിക്കുമ്പോഴാണ് ആർക്ക് സന്തോഷം ഉണ്ടാവുന്നത്? ഭാര്യയ്ക്ക് സന്തോഷം ഉണ്ടാവുന്നത് അല്ലെ? അത് നമുക്ക് എല്ലാവർക്കും ഈ ഭൗതിക ലോകത്ത് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ ആത്മാവിന്റെ ഒരേ ഒരു ബന്ധുവാണ് ആര്? ഭഗവാൻ. പരമാത്മാവായിട്ട് എപ്പോഴും ആ ആത്മാവിന്റെ കൂടെ ഉണ്ട് ഭഗവാൻ അല്ലെ? അപ്പൊ ആ ആത്മാവിന് എപ്പോഴും ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് വളരെ സന്തോഷം ഉണ്ടാവുന്നത്. അതിനെ നമ്മൾ പിരിച്ചു നിർത്തുമ്പോൾ അവർക്ക് എന്താ ഉണ്ടാവുക? സങ്കടം ഉണ്ടാവുക അല്ലെ? അപ്പൊ ആ ആത്മാവിനെ ഭഗവാനെ അറിയാതിരിക്കുമ്പോ, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു അവസരം കൊടുക്കാതിരിക്കുമ്പോ, അതിന് വളർത്താതിരിക്കും, ആ ഒരു ഭഗവാന്റെ നാമം ജപിക്കുകയും അതിന് ഭക്ഷണം കൊടുക്കാതിരിക്കുമ്പോ ആ ആത്മാവിന് എന്താ ഉണ്ടാവുക? ദുഃഖം ഉണ്ടാവുക അല്ലെ? ഒരു ദുഃഖമുള്ള ഒരു ആത്മാവാണ് അപ്പൊ നമ്മുടെ ഈ വണ്ടി അല്ലെ, ഈ കാറ്.
ശരീരമാകുന്ന വണ്ടി ഓടിക്കുന്നത് ദുഃഖത്തോടു കൂടിയാണ് അല്ലെ. ആത്മാവ് സന്തോഷത്തോടു കൂടിയല്ല അത് ചെയ്യുക. കാരണം എന്തുകൊണ്ടാണ്? ആത്മാവിന് ഏറ്റവും സന്തോഷം ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോഴാണ് ആത്മാവിന് സന്തോഷം ഉണ്ടാവുന്നത്. ഇവിടെയും ഒരു എക്സാമ്പിൾ തരാണ്. ഒരു ചെറിയ കുട്ടി അല്ലെ, ആ കുട്ടി ചെറിയതാകുമ്പോ, അതായത് അത്യാവശ്യം നടന്നു തുടങ്ങാറാകുമ്പോ ആ കുട്ടി പറയും എനിക്ക് സൈക്കിൾ വേണമെന്ന്. അപ്പൊ നമ്മൾ ഏത് സൈക്കിളാണ് വാങ്ങിക്കൊടുക്കുക? ഒരു 3 വീലുള്ള സൈക്കിൾ വാങ്ങിക്കൊടുക്കും അല്ലെ. ആ കുട്ടി ഒരു സ്കൂളിലൊക്കെ പോയി തുടങ്ങി ഒരു കുറച്ച് വലിയ കുട്ടിയാകുമ്പോ എന്ത് പറയും? എനിക്ക് 2 വീലുള്ളൊരു സൈക്കിൾ തന്നെ വേണം പറയും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വലിയ യുവാവായി ഒരു കോളേജ് പഠിക്കുന്ന പ്രായമാകുമ്പോ എന്താണ് വേണ്ടത്? 2 വീലർ വേണം അല്ലെ. അപ്പൊ 2 വീലർ വാങ്ങിക്കൊടുക്കും. പിന്നെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാല് കാറ് വാങ്ങിക്കും. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന്റെ ദേഹാന്തര പ്രാപ്തി. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും നമ്മൾ പോകുന്നത് ഇതുപോലെ ഒരു ചേഞ്ച്, നമ്മുടെ ദേഹാന്തര പ്രാപ്തി ഇതുപോലൊരു ചേഞ്ചിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ 84 ലക്ഷം ജീവിവർഗങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഈ മനുഷ്യജന്മം എന്താണ്? വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യ ജന്മാണത് അല്ലെ. മറ്റുള്ള ജീവികൾക്കൊന്നും എന്താണ് അവബോധം ഇല്ല, അവർക്ക് ഒന്നും ചെയ്യാൻ, ഭഗവത് സേവനം ചെയ്യാനുള്ള അവസരങ്ങളില്ല, അതിനുള്ള ഓർമ്മ ഉണ്ടാവില്ല, അവർക്ക് മെമ്മറി ഒന്നും അതിനനുസരിച്ചല്ല കൊടുത്തിരിക്കുന്നത് അല്ലെ. പക്ഷെ മനുഷ്യൻ അങ്ങനെയാണോ? മനുഷ്യൻ എന്താണ്? മനുഷ്യന് നല്ല ബുദ്ധി കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഭഗവാൻ കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കാൻ വേണ്ടിയല്ല, ഭഗവാനെ കുറിച്ച് കൂടെ അറിയാൻ, കൂടെ ഭഗവാനെ കുറിച്ചുകൂടെ അറിയാനും തിരിച്ച് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും വേണ്ടിയാണ് മനുഷ്യന് അവബോധം കൊടുത്തിട്ടുള്ളത്. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഃ ആഗമാപായിനോ നിത്യാഃ താം തിദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പോ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ഒരു കാര്യം പഠിച്ചു. എന്താണ്? ഭഗവത്ഗീത ലൈഫ് മാനുവൽ ആണെന്ന് പഠിച്ചു അല്ലെ. യൂസർ മാനുവൽ നമ്മൾ മറ്റെല്ലാ ഇതിനും കിട്ടുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന്റെ മാനുവൽ ആണ് എന്ത്? ഭഗവത്ഗീത എന്ന് പഠിച്ചു. അപ്പൊ ഭഗവാൻ ഈ അധ്യായത്തിൽ, ഈ ഒരു ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞു തരുന്നത്? നമ്മുടെ സുഖദുഃഖങ്ങളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത് അല്ലെ. ക്ഷണികങ്ങളാണ് സുഖദുഃഖങ്ങൾ, അതായത് അത് ശാശ്വതമായിട്ട് ഇരിക്കുന്നതല്ല. ഒരാളുടെ ജീവിതത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, കുറച്ചു നാളൊരു സന്തോഷം ഉണ്ടാവും, അത് കഴിഞ്ഞ് ആ സന്തോഷം പോയി സങ്കടം വരും അല്ലെ. ആ സങ്കടം കുറച്ചു നാളിരിക്കും, പിന്നെ വീണ്ടും സന്തോഷം വരും. അതുപോലെ ക്ഷണികങ്ങളാണ് സുഖദുഃഖങ്ങൾ അല്ലെ. അതിന്റെ വരവും പോക്കും ഏതുപോലെയാണ്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അതായത് മഞ്ഞുകാലം വന്നു പോയി, അതുപോലെയാണ് സുഖവും ദുഃഖവും. പിന്നെയോ എന്താ പറഞ്ഞ? ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നാണ് ഈ സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആസ്വദിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ സുഖദുഃഖങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പറയുന്ന സുഖദുഃഖങ്ങളെ അതായത് സങ്കടം വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ. സന്തോഷം വരുമ്പോൾ നമ്മൾ എന്താണ്? അമിതമായിട്ട് അങ്ങ് ആഹ്ലാദിക്കും, അത് പക്ഷെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ദുഃഖം വരുന്നതാണ് പ്രശ്നം അല്ലെ. പക്ഷെ സന്തോഷത്തിൽ അമിതമായിട്ട് സന്തോഷിക്കുന്നവന് ദുഃഖം വരുമ്പോൾ എന്താണ്? കൂടുതലായിട്ട് ദുഃഖിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് അതിന് സഹിക്കാൻ ഒരു സമതുലന അവസ്ഥയിൽ നമ്മൾ നിർത്തണം. അതിന് സഹിക്കാൻ ഒരാൾ പഠിക്കണം എന്നാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഒരേ ഒരു മരത്തിന്റെ പല സമയത്തുള്ള അവസ്ഥയാണിത് അല്ലെ. ഒരു സമയത്ത് എന്താണ്? നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നന്നായി തളിർത്ത് കിളിർത്ത് വരും. പിന്നെ അത് കഴിയുമ്പോഴോ ഒന്ന് പൂക്കും, കായ്ക്കും അല്ലെ. പിന്നെയോ കുറച്ച് മഴയൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇലയൊക്കെ മഞ്ഞയായി വീഴാൻ തുടങ്ങും. നല്ല വേനൽ വരുമ്പോ എന്താണ്? ഉണങ്ങിപ്പോവും അല്ലെ. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങള് ഉണ്ടാവുക. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാണ് ഇവിടെ.
എന്താണ് പറയുന്നത്? ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അപ്പൊ നമ്മൾ പറയും ഒരു കുട്ടി ജനിച്ചു അല്ലെ? ഈ കുട്ടി ജനിക്കുമ്പം ആത്മാവ് ജനിക്കുന്നുണ്ടോ? ഇല്ല. ആത്മാവ് എന്താ ചെയ്യുന്നത്? അത് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അത് ജനിക്കുന്നില്ല. ആത്മാവിന് ജനന മരണങ്ങളില്ല, അങ്ങനെ മരിക്കുന്നുമില്ല. അത് ആ ശരീരം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മരണം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? നമ്മൾ ഇല്ലാണ്ടായി പോവാണ് അല്ലെ? പക്ഷെ ആത്മാവ് ഇല്ലാണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിന് ജനനവും ഇല്ല, മരണവും ഇല്ല. ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാകുന്നുമില്ല. അതായത് അതൊരിക്കലും ഉണ്ടാകുന്നതല്ല, അത് ശാശ്വതനാണ്. അത് പണ്ടേ ഉള്ളതാണ്. ഭഗവാനെ കുറിച്ച് പറയേണ്ട അദ്വൈതം, അച്യുതം, അനാദിം, അനന്തരൂപം, ആദ്യം, പുരാണ പുരുഷം. അതുപോലെ തന്നെയാണ് ആത്മാവ്. നമ്മള് ഒരു ഉണ്ടായതല്ല, നമ്മൾ നേരത്തെ ഉള്ളതാണ്, ശാശ്വതമായിട്ടുള്ളതാണ്. ഭാവിയിൽ ഉണ്ടാവുകയുമില്ല, ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ എന്താ നമ്മൾ ഈ കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? അവർ നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു ആത്മാവാണ്. ആ ഒരു ശരീരം അവർ ഉപേക്ഷിച്ചിട്ട് ഒരു പുതിയ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോഴാണ് നമ്മൾ ഒരു കുട്ടി ഉണ്ടായി പറയുന്നത് അല്ലെ? അപ്പൊ കുട്ടി ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് ജീവാത്മാവല്ല ഉണ്ടാവുന്നത്, ഒരു ചെറിയ ശരീരം. ആ ഒരു ശരീരത്തിലേക്ക് ജീവാത്മാവ് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. അജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനനമില്ലാത്തവൻ എന്നാണ്. നിത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാശമില്ലാത്തത്, ഒരിക്കലും നശിക്കാത്തത് അല്ലെ? ശാശ്വതവും അത് തന്നെ. ഇപ്പൊ പ്രാചീനം എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴയതാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പോൾ നമ്മുടെ ഈ ശരീരം നശിക്കുമ്പോൾ ആത്മാവിന് മരണം ഉണ്ടാകുന്നില്ല, ശരീരം മാത്രം. എന്തുകൊണ്ടാണ് ശരീരം നശിക്കുന്നത്? ശരീരം ഉണ്ടായിട്ടുള്ളത് ഈ ഭൗതിക പ്രകൃതി, ഈ ചേഞ്ചിങ് ആയിട്ടുള്ള നശ്വരമായിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ 5 എലമെന്റ്സിൽ നിന്നാണ് ശരീരം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് എന്താണ്? അതിന് തിരിച്ച് ആ ഒരു എലമെന്റ്സിലേക്ക് തിരിച്ചു പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് നശ്വരമാണ്. പക്ഷേ ജീവാത്മാവ് ഉണ്ടായിട്ടുള്ളത് എങ്ങനെയാണ്? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ? മമൈവാംശോ ജീവലോകെ, ഭഗവാന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ അതിന് ജനന മരണങ്ങൾ ഉണ്ടാവുന്നില്ല. ഭഗവാന്റെ അതേ ക്വാളിറ്റിയാണ് എന്തിനുള്ളത്? നമ്മുടെ ജീവാത്മാവിനും ഉള്ളത്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപറാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സയ്യാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോ എന്താണ് മരണം അല്ലെ? എന്താണ്? അതാണ് അർജുനൻ എന്താ പറയുന്നത്? എനിക്ക് ഇവരെ കൊല്ലാൻ പറ്റില്ല എന്നാണ് പറയുന്നത് അല്ലെ? അതിലാണ് പിന്നെ കുടുംബ പാരമ്പര്യം അത് നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന അർജുനോട് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഈ മരണം എന്ന് പറയുന്നത് നമ്മളൊരു കീറിയ ഡ്രസ്സ് നമ്മൾ ആരും ഉപയോഗിക്കില്ല അല്ലെ? കീറിയ ഡ്രസ്സ് നമ്മൾ കളഞ്ഞിട്ട് നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങിക്കും. അതുപോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതായത് നമ്മളിപ്പോ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നത് നമ്മൾ കാണാണ്. ആ ശരീരം എന്താണ്? കംപ്ലീറ്റ്ലി ഡാമേജ് ആയിട്ടുണ്ടാവും അല്ലെ? അങ്ങനെ അതായത് തലയൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ ഉണ്ടാകുമ്പോൾ ആ ശരീരത്തിലേക്ക് ആർക്കും ഇരിക്കാൻ പറ്റില്ല, ജീവാത്മാവിന് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ശരീരം ആരുപേക്ഷിക്കുന്നു? ജീവാത്മാവ് ഉപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം പ്രായമായിട്ട് ഇപ്പൊ 90, 95 വയസ്സായിട്ടുള്ള ആളുകൾക്ക് എന്താണ്? ശരീരമൊക്കെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ടാവും അല്ലെ? അതാണ് ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ശരീരം. മാത്രമല്ല അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ? എല്ലാവരെയും പോലെ ജീവിക്കണം, എല്ലാം ആസ്വദിക്കണം, പിന്നെ TV കാണണം, അത് എല്ലാം കാണണം, കേൾക്കണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താണ്? കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല, കാതിന് കേൾവി ഉണ്ടാവില്ല. പിന്നെയോ നമുക്ക് വിചാരിച്ച പോലെ എല്ലായിടത്തും പോകണം എന്ന് ആഗ്രഹം ഉണ്ടാവും, നടന്നു പോകാൻ കഴിയില്ല. അപ്പൊ അവരുടെ ഇന്ദ്രിയങ്ങളൊക്കെ എന്താണ് സംഭവിക്കുന്നത്? അതിനൊക്കെ ഒന്നും ആസ്വദിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് അല്ലെ? ആ വയസ്സായിരിക്കുന്ന അവസ്ഥയില്. അപ്പോ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ആ ശരീരം ഉപേക്ഷിച്ചിട്ട് അവര് പുതിയ ദേഹം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് എന്ത് പറയുന്നത്? മരണം എന്ന് പറയുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ നൈനം ക്ലേദയന്ത്യാപോ നശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ, വെള്ളത്തിന് നനയ്ക്കാനോ, കാറ്റിനെ ശോഷിപ്പിക്കാനോ. ഹരേ കൃഷ്ണ. എല്ലാരും ഒന്ന് അവിടെ ഉണ്ട്, അവിടെ വേറെ ഉണ്ടെന്ന് മാതാജി. ഹരേ കൃഷ്ണ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ, വെള്ളത്തിന് നനയ്ക്കാനോ, കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? ആത്മാവിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത് അല്ലെ? ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനന്.
അർജുനൻ എന്താ പറയുന്നത്? എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, അവരേക്ക് ഞാൻ കൊല്ലേണ്ടി വരുമല്ലോ, പാപം കിട്ടും, എനിക്ക് കുടുംബ പാരമ്പര്യം നഷ്ടപ്പെട്ടു പോകും അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, ആത്മാവിനെ ഒരു ആയുധങ്ങൾക്കും മുറിക്കാനാവില്ല, ഇനി അഗ്നിക്ക് ദഹിപ്പിക്കാനും സാധിക്കില്ല. ആത്മാവിനെ നമ്മൾ തീയിലിട്ടാൽ അത് ദഹിച്ചു പോവില്ല, വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല, അതായത് വെള്ളത്തിലിട്ടാൽ കുതിർന്നു പോവില്ല ആത്മാവ്, കാറ്റിന് ശോഷിപ്പിക്കാനും കഴിയില്ല. അപ്പൊ ആത്മാവ് എന്താണ്? ആത്മാവിന് ഒന്നും ഒരു നാശവും സംഭവിക്കില്ല അല്ലെ. അതാണ് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിൽ നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. ഇവിടെ ഈ പിക്ചറിൽ അത് പിക്ചറൈസ് ചെയ്ത് കാണിച്ചു തരാണ്. എന്താണ് ആത്മാവ്? നശ്വരമായിട്ടുള്ള ആത്മാവാണ് അല്ലെ. ആ ആത്മാവിനെ തീയിലിട്ടാൽ എരിക്കാൻ പറ്റില്ല, കാറ്റിൽ അലിയിപ്പിക്കാനോ അല്ലെങ്കിൽ വെള്ളത്തിൽ അലിയിക്കാനോ ഒന്നിനും സാധിക്കില്ല അല്ലെ. അസ്ത്രങ്ങൾക്ക് മുറിവേൽപ്പിക്കാനും സാധിക്കില്ല. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ് പരിഹാര്യേർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തനിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പോ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു, ജനിച്ചാൽ മരിക്കും അല്ലെ. എന്തുകൊണ്ടാണ് ജനിക്കുന്നത്? എന്താണ്? ആത്മാവല്ല, നമ്മുടെ ശരീരമാണ് ജനിക്കുന്നത്, ശരീരമാണ് വളരുന്നത്, അതൊക്കെ ശരീരമാണ്. ആത്മാവിന് എന്താണ്? എപ്പോഴും ഒരേ സൈസാണ് ആത്മാവ്. ആത്മാവിന് വളർച്ചയില്ല, ആത്മാവിന് അങ്ങനത്തെ ഒരു ചേഞ്ചസും സംഭവിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് മാത്രമാണ് ഈ പല പല ചേഞ്ചസ് സംഭവിക്കുന്നുള്ളൂ. അപ്പൊ ജനിച്ചവന് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനവും. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ജനിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ അർജുനന്റെ കർത്തവ്യം എന്താണ്? അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ് അല്ലെ. പാണ്ഡവ കുലത്തിലുള്ള ഒരു രാജാവാണ് ആര്? അർജുനൻ. അങ്ങനെയുള്ള അർജുനന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം അവർക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കർത്തവ്യം തന്നെയാണ്. അപ്പോ നീ നിന്റെ ഡ്യൂട്ടി ചെയ്യാൻ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് ആരെയും ഒന്നും നശിപ്പിക്കാൻ സാധിക്കില്ല. ജനിച്ചവർ എന്തായാലും മരിക്കണം, ഇതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ മരിച്ചിരിക്കും അല്ലെ. ഇപ്പൊ നീ നിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനന്. നീ ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അർജുനനല്ല ശരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, ശരിക്കും നമുക്കാണ് പറഞ്ഞിരുന്നത് അല്ലെ. അർജുനന് ഭഗവാനെ അറിയാം, അർജുനൻ എന്താ പറയാ, അത്രയും ധീരനായിട്ടുള്ള ഒരു പോരാളിയാണ്. ഏതേത് യുദ്ധം അർജുനൻ ജയിക്കാതിരുന്നിട്ടില്ല അല്ലെ. അത്തരത്തിൽ ധീരനായിട്ടുള്ള ഒരു അർജുനന് ഋഷികേശനായിട്ടുള്ള ഭഗവാനാണ് എന്ത് കൊടുത്തിട്ടുള്ളത്? ഈ ഒരു തളർച്ച പോലും കൊടുത്തിട്ടുള്ളത്. ഭഗവാൻ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആളാണ് ഭഗവാൻ അല്ലെ. ആ ഭഗവാൻ അർജുനന്റെ, അതായത് അർജുനൻ അത്രയും ഭക്തനുമാണ് ഭഗവാന്റെ. അപ്പൊ അങ്ങനെയുള്ള അർജുനനെ നമ്മൾ പഠിച്ചു, ഒരു പശു കിടാവാക്കി അർജുനനെ മാറ്റിയെന്നല്ലേ. അതുപോലെ അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് നമുക്ക് ഭഗവത്ഗീത പറഞ്ഞു തരികയാണ്. അപ്പൊ നമുക്കാണ് ഈ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അറിയാത്തത്. അപ്പൊ നമുക്കാണ് ഭഗവാൻ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. ഇവിടെ നമുക്ക് കാണാം ഒരു ലൈഫ് ജാക്കറ്റ് അല്ലെ. ഒരു വെള്ളത്തിൽ വീണു പോയ ഒരാളിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ലൈഫ് ജാക്കറ്റ് കൊടുക്കുന്നത് അല്ലെ. അപ്പൊ ഈ ഒരു ഇത് നമ്മൾ എന്താണ്, നമ്മൾ ഈ രക്ഷിക്കുമ്പോ നമ്മൾ ഉടുപ്പിനെയാണോ രക്ഷിക്കുക? നമ്മൾ ഒരാൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അയാളുടെ ഡ്രസ്സ് പ്രൊട്ടക്ട് ചെയ്തത് കൊണ്ട്, അല്ലെങ്കിൽ അയാളുടെ ഷർട്ട് നമ്മൾ കയ്യിലെടുത്തത് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? അയാളെ രക്ഷപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. അതുപോലെ നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡ്രസ്സാണ് അല്ലെ. ആത്മാവാണ് യഥാർത്ഥത്തിൽ ഞാൻ എന്ന് പറയുന്ന വ്യക്തി. നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരാൾ മരിച്ചുപോയി, നമ്മൾ എന്താ പറയാ? ആ വ്യക്തിയുടെ പേരെടുത്തിട്ട് അയാൾ മരിച്ചുപോയി പറയും അല്ലെ. ബോഡി എടുക്കുന്നത് ഇത്ര സമയത്ത് എടുക്കും എന്ന് പറയും. ഒരിക്കലും നമ്മൾ ആ വ്യക്തിനെ ഇന്ന സമയത്ത് എടുക്കുമെന്ന് പറയില്ല. മരിച്ചു കഴിഞ്ഞാൽ എന്തേ പറയുള്ളൂ? ബോഡി എടുക്കുന്നതെന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. അപ്പൊ നമുക്ക് നിശ്ചയമായിട്ട് അറിയാം ആ ശരീരം എന്ന് പറയുന്നത് ആ വ്യക്തിയല്ല എന്ന്. പക്ഷെ നമ്മൾ ചിന്തിക്കാറില്ല ഒരിക്കലും. ഈ ശരീരമാണ് ആ വ്യക്തി എന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ എപ്പോഴും അവരെ പറയാ അല്ലെ. പക്ഷെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നതാണ് ബോഡി എപ്പോഴാണ് എടുക്കുക, ബോഡി എത്ര മണിക്കാണ് എടുക്കുക എന്ന് നമ്മൾ ചോദിക്കും. അതുപോലെ ഇവിടെ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉടുപ്പാണ്. രക്ഷിക്കേണ്ടത് ആരെയാണ്? ശരിക്കും ആത്മാവിനെയാണ് അല്ലെ. ആത്മാവാണ് ഈ ഭൗതികമായിട്ടുള്ള ഈ സാഗരത്തില്, ഈ ഭവസാഗരത്തില് പെട്ടുപോയിരിക്കുന്നത് ആത്മാവാണ്. അപ്പൊ ആ ആത്മാവിനെ പ്രൊട്ടക്ട് ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ സ്ഥാനം. എന്താണ്? ഭഗവാന്റെ സേവനമാണ് അല്ലെ. ജീവേര സ്വരൂപഹോയ് നിത്യേര കൃഷ്ണദാസ് എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. അപ്പോ ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ്. അത് മറന്ന് നമ്മൾ ഇവിടെ, നമുക്കറിയാം ഏതോ ഒരു പൊസിഷനിൽ, എത്ര വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും, ഇപ്പോ വലിയ മാനേജറുടെ പോസ്റ്റ് ആണ്, അല്ലെങ്കിൽ സിഇഒയുടെ പോസ്റ്റ് ആണ്,
ആ വ്യക്തിയാണെങ്കിൽ പോലും അവരുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്താണ്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ ഒക്കെ സെർവന്റ് ആയിട്ട് അല്ലെ അവർക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സേവനം എന്ന് പറയുന്നത് നമ്മുടെ ജീവാത്മാവിന്റെ ഒരു ബേസ് ആണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സേവനം എന്ന് പറയുന്നത്. അപ്പോ ആരെയാണ് സേവിക്കേണ്ടതെന്ന് ആർക്കറിയുന്നില്ല, ജീവാത്മാവിന് അറിയുന്നില്ല. അപ്പൊ വിചാരിക്കുന്നു ഞാൻ ഇവർക്ക് സേവനം ചെയ്താൽ എനിക്ക് സന്തോഷമായിട്ട് ഇരിക്കാം എന്ന് വിചാരിച്ചാണ് നമ്മൾ എല്ലാവരും ഓരോരുത്തർക്കും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ സേവനം ചെയ്യേണ്ടത് ഭഗവാനെയാണെന്ന് മറന്നുപോയതാണ് നമുക്ക്. അപ്പോ നമ്മൾ ഈ ശരീരത്തെ അല്ല പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, നമ്മൾ ഏതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്? ജീവാത്മാവിന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള പ്രൊട്ടക്ഷൻ ആവുന്നത്. അല്ലാതെയുള്ള പ്രൊട്ടക്ഷൻ ഒക്കെ, ഈ ശരീരത്തിന് വേണ്ടി ചെയ്യുന്ന പ്രൊട്ടക്ഷൻ ഒക്കെ ഏതുപോലെയാണ്? നമ്മൾ വെള്ളത്തിൽ വീണ ഒരാളിന്റെ ഉടുപ്പിനെ രക്ഷിക്കുന്നത് പോലെയാണ് എന്നാണ് പറയുന്നത്. ദേഹി നിത്യമവധ്യോയം ദേഹി സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പോ ഇത് 30ാമത്തെ ശ്ലോകമായി അല്ലെ. ഇവിടെ ഭഗവാൻ പറഞ്ഞു നിർത്താണ്. അതായത് ഈ ദേഹിയും ദേഹവും തമ്മിലുള്ള ആ ഒരു കമ്പാരിസൺ ഭഗവാൻ ഇവിടെ പറഞ്ഞു നിർത്താണ്. അതായത് ദേഹി ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ ഒരിക്കലും നാശിപ്പിക്കാൻ സാധിക്കില്ല, അതിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ ആരെങ്കിലും യുദ്ധത്തിൽ തോൽപ്പിക്കുന്നു എന്ന് വിചാരിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നീ നിന്റെ ഡ്യൂട്ടി മാത്രം ചെയ്താൽ മതി, നീ ഒരിക്കലും വിഷമിക്കേണ്ട അർജുന എന്ന് ഭഗവാൻ ഹേ ഭാരത എന്നാണ് വിളിക്കുന്നത് അല്ലെ. ഇവിടെ ഭാരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഈ ഭരത കുലത്തിൽ ജനിച്ചിട്ടുള്ള ആളാണ് അർജുനൻ. അപ്പോൾ ഏതൊരു ജീവനെ കുറിച്ചും വിഷമിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസി മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പോ ഭഗവാൻ എന്താ അർജുനോട് പറയുന്നത്? കുന്തിപുത്ര എന്നാണ് വിളിക്കുന്നത് അല്ലെ. കുന്തിപുത്ര, കുന്തി ദേവിയുടെ പുത്ര എന്നുള്ള ആ ഒരു പാരമ്പര്യം, അതാണ് അങ്ങനെ എടുത്തു വിളിക്കുന്നത്. ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അതായത് ഈ യുദ്ധത്തിൽ എങ്ങാനും നീ മരിച്ചു പോവുകയാണെങ്കിൽ നിനക്ക് വീരമൃത്യുവാണ് അല്ലെ, വീരസ്വർഗം ലഭിക്കും. അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും കുഴപ്പമില്ല, ഉറച്ച തീരുമാനമെടുത്ത്, അതായത് യുദ്ധമാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് എനിക്ക് വിജയിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും വേണ്ട, ഞാൻ തോറ്റു പോകുമെന്നുള്ള ഭയവും വേണ്ട. എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല, രണ്ടും നല്ലതാണ്. അതായത് മരിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ പോയി സുഖമായിട്ട് ജീവിക്കാം, ഇനി അതല്ല ജയിക്കുകയാണെങ്കിലോ സുഖമായിട്ട് രാജ്യം ഭരിക്കാം. എന്തായാലും ഒരു ഉറച്ച തീരുമാനം എടുത്ത് എഴുന്നേറ്റ് വന്ന് യുദ്ധം ചെയ്യൂ അർജുന എന്നാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാ ജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അപ്പോ പാപഭയം ഉണ്ടായിരുന്നു അർജുനനെ അല്ലെ നേരത്തെ. അപ്പൊ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അപ്പൊ നിന്റെ ഡ്യൂട്ടി എന്താണ്? ഇപ്പോ നീ ക്ഷത്രിയനാണ്, അധാർമിക പ്രവൃത്തി ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ദുര്യോധനാദികൾ അല്ലെ. നമുക്കൊരു രാജ്യത്തിന് എന്താ വേണ്ടത്? ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു രാജാവാണ് വേണ്ടത് അല്ലെ, അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരല്ല നമുക്ക് വേണ്ടത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്? അവർ അധർമ്മികളായിട്ടാണ് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ നീ ചെയ്യേണ്ടത് യുദ്ധം മാത്രമാണ്. അതിൻ്റെ അകത്ത് ഫലം സന്തുഷ്ടിയാവട്ടെ സങ്കടമാവട്ടെ നഷ്ടമോ ലാഭമോ ഒന്നും നീ നോക്കേണ്ട ആവശ്യമില്ല. ജയിക്കോ തോൽക്കോ ഇതൊന്നിനെ കുറിച്ച് നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല എന്നാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെ. ഇപ്പൊ നമ്മൾ കണ്ടു നേരത്തെ ജീവാത്മാവിനെ കുറിച്ചാണ്, ആത്മാവിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. ഇപ്പോ അതിന്ന് മാറി എങ്ങനെയാണ് നമ്മൾ ഓരോ സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യേണ്ടത് അല്ലെ, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഭഗവാൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. അപ്പൊ യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്താൽ മതി, അല്ലാണ്ട് എനിക്ക് ജയിക്കണം അല്ലെങ്കിൽ ഞാൻ തോറ്റു പോകുമോ എന്നുള്ള ടെൻഷൻ അല്ലെങ്കിൽ അവര് മരിച്ചു പോകുമോ എന്നുള്ളൊരു ടെൻഷൻ ഒന്നും വേണ്ട. യുദ്ധം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാം. അങ്ങനെ ചെയ്താൽ ഒരിക്കലും പാപം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ് അല്ലെ. നമുക്കറിയാം, പിന്നെ മിലിറ്ററി ഫോഴ്സിലൊക്കെ നമുക്കിവിടെ
ആൾക്കാർ യുദ്ധം ചെയ്യുന്നത് അല്ലെ. അങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ എന്താണ്, അവർക്ക് ഒരിക്കലും അവരെ ആരും തൂക്കിക്കൊല്ലില്ല അല്ലെ. ആരെങ്കിലും ഒരു ക്രിമിനൽസിനെ വെടിവെച്ച് കൊന്നത് കൊണ്ട് അവരെ ആരും തൂക്കിക്കൊല്ലില്ല. പക്ഷെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്, അത് കൊലക്കുറ്റവും. അവര് കള്ളനാവട്ടെ കൊലപാതകളാവട്ടെ നമുക്ക് അവരെ കൊല്ലാനുള്ള റൈറ്റ് ഇല്ല. പക്ഷെ ഒരു ക്ഷത്രിയനായിട്ടുള്ള അർജുനന് എന്താണത്, ഡ്യൂട്ടിയാണ് അർജുനന്റെ. അതുകൊണ്ടാണ് അർജുനനോട് ചെയ്യാൻ പറയുന്നത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പോ എന്താണ് പറയുന്നത്, ഈ ഒരു ഉദ്യമത്തിൽ, അതായത് ഈ ഒരു ഇതിനകത്ത് ലാഭമോ നഷ്ടമോ ഒന്നുമില്ല. നീ യുദ്ധം ചെയ്താൽ മതി. ലാഭത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും ഒന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇപ്പൊ ഇവിടെ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് കാണാം. അതായത് ഭഗവത് സേവനമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഈ വഴിക്കുള്ള, അതായത് എങ്ങനെയാണ് നമ്മുടെ ഡ്യൂട്ടി ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു തുടങ്ങുകയാണ്. അതായത് എങ്ങനെ നമ്മുടെ കർമ്മം ചെയ്യണം. നീ യുദ്ധം ചെയ്താൽ മതി, ലാഭവും നഷ്ടവും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല അല്ലെ. നമ്മൾ എപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ ഒന്നുകിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കും. അതല്ലാച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടിയിട്ട് ഇത് എനിക്ക് ഭഗവാൻ ഏൽപ്പിച്ചു തന്ന ഒരു ജോലിയാണെന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്യണം. അപ്പൊ അതെന്തായി മാറും, ഭഗവത് സേവനമായി മാറും. അതുകൊണ്ടാണ് പറയുന്നത് ഈ വഴിക്ക് ചെറിയൊരു മുന്നേറ്റം പോലും എന്താണ്, മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടും. ഇവിടെ ശ്രീരാമസ്വാമി ഒരു അണ്ണാരക്കണ്ണനെ കൈ പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതൊരു ചെറിയൊരു സ്റ്റോറിയാണ്. പണ്ട് രാമരാവണ യുദ്ധത്തില് സേതുബന്ധനം നടത്തുന്ന സമയത്ത് ഈ അണ്ണാരക്കണ്ണന് ശ്രീരാമസ്വാമിനെ സഹായിക്കാൻ ഒരു മോഹം. അപ്പൊ അണ്ണാരക്കണ്ണന്റെ കയ്യിൽ ഒന്നും കൊള്ളില്ല അല്ലെ. അതെന്താ ചെയ്തതെന്ന് വെച്ചാല് വെള്ളത്തിൽ പോയി മുങ്ങി മണലിൽ വന്ന് ഉരുളും. എന്നിട്ട് വീണ്ടും പോയി വെള്ളത്തിൽ മുങ്ങും. അങ്ങനെ അത്ര മണൽത്തരി എന്താണ് ആ വെള്ളത്തിൽ എത്തുമ്പോ ആ കരയായി മാറുമല്ലോ എന്നാണ് അത് കരുതുന്നത്. അപ്പോ ഹനുമാൻ സ്വാമിക്ക് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയി വരികയാണ്. അതായത് അതിനെ ചവിട്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഹനുമാൻ സ്വാമി അതിനെ ചവിട്ടി തട്ടി മാറ്റിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പോ ആ അണ്ണാരക്കണ്ണൻ ഭഗവാനോട് വന്ന് സങ്കടം പറയും, എന്നെ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന്. അപ്പോ ഭഗവാൻ ആശ്വസിപ്പിച്ചുകൊണ്ട് അതിന്റെ പുറത്ത് തലോട ഉണ്ടായി. അങ്ങനെയാണ് അതിന്റെ പുറത്തുള്ള 3 വര വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് വേണ്ടി ഒരു കുഞ്ഞു സേവനം ചെയ്താൽ പോലും എന്താണ്, ഭഗവാൻ അത് വളരെയധികം പരിഗണിക്കുന്ന ആളാണ് ഭഗവാൻ അല്ലെ. നമ്മൾക്ക് എത്രയാണ് നമ്മൾ വിചാരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യാനുള്ളൊരു മനസ്സാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ഇവിടെ ഒരു ചെറിയൊരു ഉദാഹരണം കൂടെ ഉണ്ട്. ഇവിടെ ഒരു എലിയാണ്. ആ എലി നന്നെ വിശന്നിരിക്കുന്ന സമയത്താണ് ഭഗവാന്റെ മുന്നില് നെയ്വിളക്ക് വെച്ചിരിക്കുന്ന കാണുന്നത്. അപ്പൊ അത് വല്ലാണ്ട് വിശന്നിട്ട് കണ്ണു കാണുന്നില്ല അല്ലെ. ആ ഒരു വിശന്നിരിക്കുന്ന സമയത്ത് അത് വിചാരിച്ചു ഇത് എന്തോ ഒരു ആപ്പിളോ ഫ്രൂട്ട് എന്തോ ആണ്, നന്നായി കത്തുന്ന നെയ്ത്തിരിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് കണ്ടിട്ട് അത് വിചാരിച്ചു എന്തോ ഒരു ഫ്രൂട്ടാണ്, എനിക്ക് വേഗം പോയി കഴിക്കാം എന്ന് വിചാരിച്ച് അത് പോയി അതിൽ മുഖം വെച്ചപ്പോ അതിന്റെ മുഖത്ത് നെയ്യും തീയും കൂടെ പരന്നു. അപ്പൊ ആ ഒരു പരിഭ്രമത്തിൽ അത് 3 വട്ടം തിരിയുണ്ടായി. അപ്പൊ അങ്ങനെ തിരിഞ്ഞപ്പോ അത് നെയ്ത്തിരി ഭഗവാന് സമർപ്പിച്ചതായിട്ട് ഭഗവാൻ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അപ്പൊ തന്നെ മുക്തിയും കിട്ടി, മോക്ഷം, അതായത് മനുഷ്യ ശരീരത്തിലേക്ക്. ഒരു എലിക്കൊരിക്കലും ഡയറക്റ്റ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. അതിനൊരു മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാലേ പോകാൻ സാധിക്കുള്ളൂ. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പോ ഈ ഒരു വഴിക്ക് പോകുന്നവർ, ഏത് വഴിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഭക്തിയുത സേവനമാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്, അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാകുള്ളൂ. പിന്നെ ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളോട്, അവരുടെ ബുദ്ധി എങ്ങനെയാണ്, പല വഴിക്ക് പോകും അല്ലെ. നമ്മള് ഒരു കാര്യം തീരുമാനിച്ചുറച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വഴി മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് പല വഴി അവർ ചൂസ് ചെയ്യും അല്ലെ. ഇത് ശരിയായില്ല അടുത്ത വഴി, ഇത് ശരിയായില്ല അടുത്ത വഴി. പക്ഷെ നിശ്ചയദാർഢ്യമുള്ളവരാണ് ഈ ഒരു വഴിക്ക് പോകുന്നവർ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ സേവനത്തിലൂടെയാണ് നമ്മള് ഇതൊക്കെ ചെയ്ത് അതായത് നമ്മുടെ കർമ്മം ഭഗവത് സേവനമായിട്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഒരു ഡ്യൂട്ടി ആയിട്ട് കർമ്മം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇവിടെ അർജുനൻ ദ്രൗപദിയുടെ സ്വയംവര വേളയില് ഒരു മത്സരം ഉണ്ടായിരുന്നു. അതായത് ദ്രൗപദി സ്വയംവരത്തിന്റെ സമയത്ത് ഒരു മത്സരം ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു പോണ്ടിന്റെ മിഡിലായിട്ട് ഒരു പോൾ വെച്ചിട്ട്, ഒരു
എന്താ പറയാ, ഒരു പോൾ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു കറങ്ങുന്ന മത്സ്യം. അത് ഒറിജിനൽ മത്സ്യമല്ല, സ്വർണത്തിന്റെ കൊണ്ടുണ്ടാക്കിയ ഒരു മത്സ്യം. അതിന് കണ്ണിലേക്ക് അമ്പെയ്യണം, അതായിരുന്നു അത് നോക്കേണ്ടത്. ആ പൂളിൽ, അതായത് ചെറിയൊരു കുളം പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പൂളിൽ നോക്കിയിട്ട് അതിന്റെ മൂവ്മെന്റ് നോക്കിയിട്ടാണ് അതിന് അമ്പെയ്യാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ അർജുനൻ ചെയ്തിട്ടാണ് ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നത്. ആ ഒരു നിശ്ചയദാർഢ്യത്തെ കുറിച്ച്, നമ്മൾ ലക്ഷ്യബോധത്തെ കുറിച്ച് പറയുമ്പോൾ ഉള്ള ഒരു ഉദാഹരണമായിട്ട് കാണിച്ചിരിക്കുകയാണ്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നു, നമുക്ക് ഈ ഭൗതികമായ ഐശ്വര്യം, അതായത് സമ്പത്ത് വേണം, വലിയ വീട് വേണം, ഒരു എന്താ പറയാ വില കൂടിയ കാറ് വേണം, ഇങ്ങനെ ഭൗതികമായ ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും, അതായത് നമുക്ക് എല്ലാ സുഖങ്ങളും ആസ്വദിക്കണം എന്നുള്ള തോന്നലുള്ളവർക്കും അതിൽ അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും, അതായത് ഇതില്ലാതിരിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാവുമല്ലോ, അപ്പൊ ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ആർക്കും തന്നെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവില്ല, അവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായതേ സംഗാസഞ്ജായതേ കാമഃ കാമാത് ക്രോധോ വിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പോ ഭഗവാൻ എങ്ങനെയാണ് ദേഹാന്തര പ്രാപ്തി, അതിലാണ് തുടങ്ങിയത് അല്ലെ, അർജുനന്റെ അടുത്ത് പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ ഒരു മസാല പരുവായി വന്നു അല്ലെ. ഇപ്പൊ ദേഹാന്തര പ്രാപ്തി കഴിഞ്ഞു, സുഖദുഃഖങ്ങളെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കിക്കാണേണ്ടതെന്ന് പറയാണ്. ഇനിയിപ്പോ എന്താ പറഞ്ഞത്, ഭൗതിക ഐശ്വര്യങ്ങളിൽ ഒരുപാട് ആഗ്രഹിക്കുന്നവർക്ക് ഭക്തിത സേവനം അവിടെ എത്തി. ഭഗവാൻ എല്ലാം ഭഗവാൻ ടച്ച് ചെയ്ത് പോവാണ് ഈ ഒരു അധ്യായത്തിൽ. അതായത് സാഖ്യയോഗം എന്നുള്ള ഈ അധ്യായത്തിൽ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്ത് പോവാണ്, ഡീപ്പായിട്ട് പോയിട്ടില്ല. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇവിടെ കാമം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ആഗ്രഹമാണ് കേട്ടോ. കാമം സംസ്കൃത വേർഡാണ്. ആ സംസ്കൃത വേർഡിന്റെ അർത്ഥം ആഗ്രഹം എന്നാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അതിനോട് ആസക്തി ഉണ്ടാവാണ്. അതായത് ഏതൊരു ഇന്ദ്രിയത്തെ പറ്റിയാണോ നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്, അപ്പൊ ആ ഇന്ദ്രിയത്തിന് കൂടുതലായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ആസക്തി നമുക്കുണ്ടാവും. അങ്ങനെയുള്ള ആസക്തിയിൽ നിന്ന് കാമവും, അതായത് ആഗ്രഹം വരും. പലതുള്ള ആഗ്രഹങ്ങൾ വരും. അങ്ങനെ ആ കാമം, ആ ആഗ്രഹം നടക്കാതെ വരുമ്പോ എന്താണ് ഉണ്ടാവുന്നത്, ക്രോധം. അതിൽ നിന്ന് വരുന്നതാണ് ക്രോധം. ഇനിയോ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോ നേരത്തെ എന്താ പറഞ്ഞത്, നമ്മൾ എന്തെങ്കിലും ഒന്നിനെ കുറിച്ച് ചിന്തിച്ചാൽ അതിനോട് ആസക്തി ഉണ്ടാകുന്നു. ഈ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്, പിന്നെ ആഗ്രഹമായി, അത് കിട്ടാനുള്ള ആഗ്രഹം അല്ലെ. അത് കിട്ടാണ്ടിരിക്കുമ്പോ ക്രോധം വന്നു. ഇനി ക്രോധം വന്നാൽ എന്താ സംഭവിക്കുന്നത്, ക്രോധത്തിൽ നിന്ന് സമ്മോഹം ഉണ്ടാകുന്നു. നമുക്ക് എന്താ പറയാ, ഒരു മോഹാവസ്ഥ അല്ലെ, സമ്മോഹാവസ്ഥ ഉണ്ടാകുന്നു. അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും, മെമ്മറി ലോസ്റ്റ് അല്ലെ, മെമ്മറി പവർ ഇല്ലാണ്ടാവുന്നു. പിന്നെ മെമ്മറി പവർ ഇല്ലാണ്ടാവുമ്പോ എന്താ സംഭവിക്കുന്നത്, ബുദ്ധിനാശം അല്ലെ. എന്താണ് ചെയ്യേണ്ടത് ഒന്നും മനസ്സിലാവില്ല. അത്തരത്തിലുള്ള ഒരു അവസ്ഥ നമുക്ക് തന്നെ ഒരു മനസ്സിലാക്കിയാൽ മനസ്സിലാവും നമുക്ക്. അതായത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. വല്ലാതെ ക്രോധം വന്നു കഴിഞ്ഞാല് പിന്നെ നമ്മൾ എന്താ ചെയ്യാന്ന് നമുക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, ബുദ്ധിനാശം സംഭവിക്കുന്നു. ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പൊ സർവനാശം സംഭവിക്കുകയാണ്. ബുദ്ധിനാശം സംഭവിച്ചാല് സർവനാശം സംഭവിക്കുന്നു. അപ്പൊ ഇതൊക്കെ എവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്, സഞ്ചായതേ കാമഹ അല്ലെ. നമ്മള് ഒന്നിനെ പറ്റി ചിന്തിച്ചാണ് അല്ലെ അതിനോടുള്ള, അതായത് സംഘം ചേർന്ന് വന്നതുകൊണ്ടാണ്. അതിനോട് ആസക്തി വന്നു, അത് കഴിഞ്ഞ് കാമം വന്നു. കാമം
നടക്കാതിരിക്കുമ്പോൾ ക്രോധം വന്നു. ക്രോധത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? സമ്മോഹവും ഓർമ്മപ്പിഴയും, പിന്നെ ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും സംഭവിക്കുന്നു. ബുദ്ധിനാശത്തോടു കൂടി എന്താണ്? സർവനാശം സംഭവിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനന്. ഇതാണ് അവസ്ഥ അല്ലെ. ബുദ്ധിനാശം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ്? തലയാണ് ഇങ്ങനെ പ്രഷർ എടുത്ത് എന്താ ചെയ്യുന്നേ, എന്താ ചെയ്യണ്ടേ ഒന്നും മനസ്സിലാവില്ല. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പോ രാഗദ്വേഷം എന്താണ്? രാഗദ്വേഷം നമ്മള് ഇഷ്ടം അനിഷ്ടം ഒക്കെ ഉണ്ടല്ലേ. നമുക്ക് എനിക്കിതാണ് ഇഷ്ടം, എനിക്കിത് ഇഷ്ടമല്ല, പിന്നെയോ സുഖം ദുഃഖം, ഇങ്ങനെ ഇതാണ് രാഗദ്വേഷം. രണ്ടും ഉണ്ടാവും അല്ലെ. എപ്പോഴും ദ്വന്ദ്വമോഹം, ദ്വന്ദ്വങ്ങൾ ഉണ്ടാവും. അതാണ് രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, അനുരാഗം അല്ലെ. ദ്വേഷം എന്ന് പറഞ്ഞാല് ഇഷ്ടമില്ലായ്മ. ഇതാണ് രാഗദ്വേഷ. ഇത് രണ്ടും കൂടിയുള്ളത്. ആ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് നിയന്ത്രിക്കുക? ഇന്ദ്രിയങ്ങൾക്ക് എല്ലാം അനുഭവിക്കാനുള്ള ആഗ്രഹമാണ്. അതിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുക? നമുക്ക് ഫോഴ്സ്ഫുള്ളി അതിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. നമ്മളിപ്പോ എക്സാമ്പിൾ പറയാൻ, ഒരു പായസം കുടിക്കണം എന്ന് തോന്നുകയാണ്. അപ്പൊ ഇല്ല, പായസം കുടിക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയത്തെ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കണം. അപ്പൊ നമുക്കൊരു പായസം കുടിക്കണം എന്ന് ആഗ്രഹം വരുമ്പോ നമ്മളൊരു നല്ല പായസം ഉണ്ടാക്കി ഭഗവാന് കൊടുക്കണം. ഭഗവാനും ആഗ്രഹം ഉണ്ടല്ലേ. ഭഗവാന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാൻ ഒരു നല്ലൊരു പായസം വെച്ച് നിവേദിച്ച് ആ പ്രസാദം കഴിക്കുമ്പോ നമുക്ക് എന്താണ്? പായസത്തിന് പായസമായി, പക്ഷെ പായസം എന്താണ്? പ്രസാദമാണ് അല്ലെ. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോൾ എന്താണ്? അത് ഇന്ദ്രിയങ്ങളെ സ്വാഭാവികമായിട്ട് നിയന്ത്രിക്കും. ഭഗവത് പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രണം സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട ആവശ്യമില്ല. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവനാ ന ചാഭാവയതഃ ശാന്തിഃ അശാന്തസ്യ കുതഃ സുഖം. പരമപുരുഷനുമായി കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അല്ലെ. നമുക്ക് സുഖത്തിന് വേണ്ടിയാണ് നമ്മൾ പലതും ചെയ്യുന്നത്. പക്ഷേ ആ സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്ക് സമാധാനം തരാത്തതാണെങ്കിൽ നമുക്ക് സുഖം കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധി ഇല്ല, ഉറച്ച മനസ്സില്ല, പിന്നെ അതുകൊണ്ട് തന്നെ സമാധാനവും കൈവരിക്കാൻ സാധിക്കില്ല. അപ്പൊ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ എന്ത് ലഭിക്കുള്ളൂ? സമാധാനം കിട്ടുള്ളൂ. എന്തുകൊണ്ടാണ്? നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളും അത് നിയന്ത്രിക്കും അല്ലെ. കൃഷ്ണാബോധത്തിലാവുമ്പോ നമ്മുടെ യഥാർത്ഥ പൊസിഷനിലേക്കാണ് വരുന്നത്. പറയുമ്പോ നമ്മൾ അച്ഛനിൽ നിന്നൊരു കുട്ടി വേർപെട്ട് പോവുകയാണ്. ആ കുട്ടിക്ക് അച്ഛന്റെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ മാത്രമാണ് എന്തുള്ളത്? സുഖം കിട്ടുക അല്ലെ. സ്വതന്ത്രമായിട്ട് നമുക്ക് പോയാൽ പോലും നമുക്ക് അച്ഛന്റെ കൂടെയുള്ള ആ ഒരു സേഫ്റ്റി, സെക്യൂരിറ്റി എന്ത് കിട്ടില്ല? സന്തോഷം ആർക്ക് കിട്ടില്ല? ഒരു കുട്ടിക്ക് കിട്ടില്ല, ചെറിയ കുട്ടിക്ക് അല്ലെ. അതുപോലെ ഭഗവാന്റെ സേവനമാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം. അപ്പൊ ആ ഒരു സേവനം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? യഥാർത്ഥത്തിലുള്ള സുഖവും സമാധാനവും കിട്ടുള്ളൂ. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പോ അർജുനൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ സ്ഥിതപ്രജ്ഞൻ? അപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് കൈക്കരുത്തുള്ളവനെ അല്ലെ. ഭഗവാൻ അർജുനെ വിളിക്കുന്നത് മഹാബാഹു എന്നാണ് അല്ലെ. പക്ഷെ കൈക്കരുത്ത് കൊണ്ട് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമോ? ഇല്ല. ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് നിയന്ത്രിക്കാൻ സാധിക്കുക? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള അയാളാണ് സ്ഥിതപ്രജ്ഞൻ എന്നാണ് പറയുന്നത്. ഇത് എങ്ങനെയാ സാധിക്കുക? ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാൻ അല്ലെ, ഋഷികേശൻ എന്നാണ്. ഭഗവാൻ ആരാണ്? ഋഷികേശൻ. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാന്റെ സേവനത്തിൽ ഇന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ മാത്രമേ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ സ്വമേധയാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അപ്പൊ ആ രീതിയിൽ ഭഗവാൻ സേവനം ചെയ്യുമ്പോഴാണ് അയാൾക്ക് എന്ത് സാധിക്കുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളിനെയാണ് ഭഗവാൻ എന്ത് പറയുന്നത്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആളാണ് നമ്മുടെ ശിലപ്രഭുപാദർ അല്ലെ. നമുക്ക് കാണാം ഭഗവത്ഗീത, ഭാഗവതം, കൃഷ്ണ ബുക്കൊക്കെയാണ് ഇവിടെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള വഴി അല്ലെ. നമ്മൾ ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ വായിക്കണം,
അതുപോലെ നാമം മാല ജപിക്കുന്നുണ്ട് അല്ലെ, ശില പ്രഭുപാദർ ജപിക്കുന്നത് കാണാം നമുക്ക്. അപ്പോ ഈ ഭഗവാന്റെ സേവനങ്ങളാണ് ഇതൊക്കെ. ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള പുസ്തകങ്ങൾ വായിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, അതുപോലെ നാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കേട്ടോ, ഭഗവാന്റെ നാമത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അങ്ങനെ ജപിക്കുന്നവർക്കാണ് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുക. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. അപ്പോ ഇവിടെ പറഞ്ഞു തരുന്നതും അത് തന്നെയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ, അതായത് ഇന്ദ്രിയങ്ങളെ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ വിനിയോഗിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് മാത്രമാണ് നമുക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴും എല്ലാം ആസ്വദിക്കാനുള്ള ഒരു ആസക്തിയാണ് ഇന്ദ്രിയങ്ങൾക്കുള്ളത്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ ആ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ വിനിയോഗിക്കണം. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭയങ്കര പവർഫുൾ ആണ് അല്ലെ? എന്തുകൊണ്ടാണ്? ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണെല്ലാം അല്ലെ? അപ്പൊ അതൊക്കെ ഭയങ്കര ഭഗവാൻ പറയുന്നുണ്ട് 7ാമത്തെ അധ്യായം, ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയാ മാമേ വയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. ഭഗവാന്റെ തന്നെ മായയാണ് ആര്? ഈ ഭൗതിക പ്രകൃതിയിലുള്ള മായ അല്ലെ? ആ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് നമ്മളെ ഓരോരോ ആഗ്രഹങ്ങളിലൂടെ വലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ അതിനെ ഒതുക്കുക പറയുന്നത്, അതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതാരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ? ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിനവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പോൾ നമ്മുടെ നാക്കിന് എന്താണ്? നല്ലൊരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, അതിന് ഭഗവത് പ്രസാദം കൊടുക്കണം. അത് അപ്പോഴെന്താണ്? അത് ഭഗവാന്റെ സേവനാണ് അല്ലെ? ഭഗവാന് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി നിവേദിച്ച്, അതൊക്കെ ഭഗവത് സേവനമാണ്. അങ്ങനെയുള്ള പ്രസാദം നമ്മൾ കഴിക്കുമ്പോൾ ആ നാക്കിനെ നിയന്ത്രിക്കാൻ കഴിയും. അതുപോലെ നമ്മുടെ നാക്കിന് മറ്റൊരു സ്വഭാവം കൂടെ ഉണ്ട്. ഒരുപാട് സംസാരിക്കണം, അതിന് പല പല വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, പല പല കാര്യങ്ങൾ സംസാരിക്കാൻ ഇഷ്ടമാണ് അല്ലെ? ആ നാക്ക് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് കീർത്തിക്കണം, ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അങ്ങനെ അതിന്റെ ആ ഒരു സംസാരിക്കാനുള്ള ഒരു ത്വര, ഒരുപാട് വർത്തമാനം പറയാനുള്ള ഒരു ത്വരയെ നമുക്ക് നിയന്ത്രിച്ചെടുക്കാൻ സാധിക്കും ഭഗവത് സേവനത്തിൽ. അങ്ങനെയാണ് നമ്മുടെ ഓരോരോ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോൾ കൃഷ്ണാവബോധം കൊണ്ടാണ് നമുക്ക് സ്ഥിതപ്രജ്ഞനാകാൻ സാധിക്കുള്ളൂ. അതിനെന്താണ് വഴി? വിശ്വാസിനായിട്ടുള്ള ഒരു ആചാര്യനെ സ്വീകരിക്കണം നമ്മൾ. ഒരു ആചാര്യൻ, അതായത് നമുക്കൊരു ഗുരു ഉണ്ടാവണം. അങ്ങനെ ഉള്ള ഒരു ഗുരുവിൽ നിന്ന് പരിശീലിക്കേണ്ടതാണ് ഈ കല എന്ന് മനസ്സിലാക്കുന്ന സാധകൻ മുക്തിക്ക് യോഗ്യനായവനാണ് എന്ന് പറയുന്നു. അതായത് അങ്ങനെ ഒരു ഗുരുവിനെ സ്വീകരിക്കണം നമ്മൾ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത് യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുക. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിലാണ് നമ്മൾ കൃഷ്ണാബോധം പരിശീലിക്കേണ്ടത്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഞാൻ പേടിച്ചു തീരില്ലേന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.